Buffer zone ulpetta pradeshangalude survey number adangiya bhoopadam prasidheekarichu. ഇതിന്മേലുള്ള പരാതികൾ ജനുവരി 7 മുതൽ നൽകാം. അതിനിടെ സ്ഥലപരിശോധന നടത്തി റിപ്പോർട്ട് നൽകാനുള്ള സമിതിയുടെ കാലാവധിയും നീട്ടിയിട്ടുണ്ട്. ബഫർ സോണിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളുടെ സർവേ നമ്പർ അടങ്ങിയ ഭൂപടമാണ് പ്രസിദ്ധീകരിച്ചത്. ജനവാസ കേന്ദ്രങ്ങളെയും നിർമ്മിതികളെയും ഒഴിവാക്കി സംരക്ഷിത മേഖലയ്ക്ക് ചുറ്റുമുള്ള ബഫർ സോൺ ഭൂപടം നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൽ സർവേ നമ്പർ കൂടി ഉൾപ്പെടുത്തിയ ഭൂപടമാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഓരോ സ്ഥാപനത്തിനും ഓരോ നിറമാണ് ഭൂപടത്തിൽ നൽകിയിരിക്കുന്നത്. ഇതിന്മേലുള്ള പരാതികൾ ജനുവരി 7 മുതൽ നൽകാം. സ്ഥലപരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള സമിതിയുടെ കാലാവധിയും നീട്ടിയിട്ടുണ്ട്. ജസ്റ്റിസ് തോട്ടത്തിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായുള്ള സമിതിയുടെ കാലാവധിയാണ് നീട്ടി നൽകിയത്. അടുത്ത വർഷം ഫെബ്രുവരി 8 വരെയാണ് കാലാവധി നീട്ടിയത്. ഡിസംബർ 30 കാലാവധി തീരുമെന്നായിരുന്നു മുൻപ് അറിയിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് കാലാവധി നീട്ടാൻ തീരുമാനമെടുത്തത്. ബഫർ സോണുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രനും പറഞ്ഞിരുന്നു. ഫീൽഡ് വെരിഫിക്കേഷന് വാർഡ് തലത്തിൽ സമിതി രൂപീകരിക്കും. പരാതി ലഭിച്ചാലുടൻ പരിശോധനയും നടത്തും. 2021 ഭൂപടം മാനദണ്ഡമാക്കിയത് എളുപ്പത്തിനു വേണ്ടിയാണെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്താ.